നവകേരള സദസ്സിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് കോട്ടയത്ത് നിന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് ജംഗാറിൽ കൊണ്ടുവരാനുള്ള ട്രയൽ റൺ വിജയകരമായി നടത്തി. വൈക്കം ഫെറിയിൽ നിന്ന് KSRTCയിലെ ലോ ഫ്ലോർ ബസ് ജംഗാറിൽ കയറ്റി തവണക്കടവിൽ എത്തിച്ചായിരുന്നു പരിശോധന. പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർ, വൈക്കം ചേർത്തല സബ് ഓഫീസുകളിൽ നിന്നുള്ള മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ സംഘം നേതൃത്വം നൽകി. ജംഗാറിൽ ബസ് കയറുമോ, ഭാരം താങ്ങുമോ, ജെട്ടികളിൽ നിന്ന് ജംഗാറിലേക്ക് ബസ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അടുത്തിടിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിച്ചത്. വൈകിട്ട് 4 നടത്തിയ ട്രയൽ റൺ കാണാൻ നിരവധി പേരാണ് എത്തിയത്. നവകേരള ബസ് വേമ്പനാട് കായലിലൂടെ ആലപ്പുഴ തീരത്തെത്തുന്ന December 14 ജലനിരപ്പ് നിർണായകമാകുമെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തി. കായലിൽ അന്നത്തെ വെള്ളത്തിന്റെ ഏറ്റവും ഇറക്കവും പോലെയായിരിക്കും ബസ് കയറ്റുന്നതും ഇറക്കുന്നതും. ഇന്നലത്തെ പരിശോധനയുടെ വിവരങ്ങൾ മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, റവന്യൂ വിഭാഗങ്ങൾ സമർപ്പിക്കും. ഇത് വിലയിരുത്തിയാകും അന്തിമ തീരുമാനം. ജംഗാറിന്റെ കാര്യക്ഷമതയെപ്പറ്റി പോർട്ട് വിഭാഗവും റിപ്പോർട്ട് നൽകും. ജംഗാർ യാത്ര അല്ലെങ്കിൽ വൈക്കത്ത് നിന്ന് തണ്ണീർമുക്കം ബണ്ട് വഴിയുള്ള റോഡ് യാത്രയാകും പരിഗണിക്കുക. പാണാവള്ളിയിലെ തൃച്ചാറ്റുകുളം ക്ഷേത്ര മൈതാനത്തിലാണ് അരൂർ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത്. ചേർത്തലയിൽ നിന്നെത്തിച്ച മറ്റൊരു ലോ ഫ്ലോർ ബസ് തവണക്കടവിൽ നിന്ന് തൃച്ചാറ്റുകുളം വരെ ഓടിച്ച് റോഡ് പരിശോധനയും നടത്തി. ഈ ബസ്സും ജംഗാറിൽ കയറ്റി നോക്കി. വൈക്കത്ത് നിന്നെത്തിച്ച KSRTC ലോ ഫ്ലോർ ബസ് ട്രയൽ റണ്ണിന് പിന്നാലെ തകരാറിലായി. ജംഗാറിൽ തവണക്കടവിൽ എത്തിച്ചുള്ള ട്രയൽ റണ്ണിനു ശേഷം തിരികെ ബസ് കൊണ്ടുപോയെങ്കിലും വൈക്കത്ത് ഇറക്കാനായില്ല. ബ്രേക്ക് ഡൗൺ ആയതാണ് കാരണം. തുടർന്ന് ബസ് അതേ ജംഗാറിൽ വീണ്ടും തവണക്കടവിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ എങ്ങനെയെങ്കിലും ഇറക്കുകയായിരുന്നു ഉദ്ദേശം. എന്നാൽ അതിനിടെ ജീവനക്കാർ ചേർന്ന് തകരാർ പരിഹരിച്ച അതേ ജംഗാറിൽ ബസ് വീണ്ടും വൈക്കത്ത് ഇറക്കി. നേരത്തെ നവകേരള ബസ് ചെളിയിൽ മുങ്ങിയതും വലിയ വാർത്തയായിരുന്നു. നവകേരള സദസ്സിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയ ബസ് ചെളിയിൽ താഴ്ന്നു. അപ്പോൾ പിന്നെ പണികൊടുത്ത് വെള്ളക്കെട്ടെന്നല്ലാതെ എന്ത് പറയാൻ. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എത്തിയ ബസ് മാനന്തവാടിയിൽ ചെളിയിൽ താഴ്ന്നു. ജനത്തെ നിയന്ത്രിക്കാനായി കിട്ടിയ ബാരിക്കേഡിനിടയിലൂടെ ബസ് സ്റ്റേജിന്റെ അടുത്ത് കൊണ്ടുവരാനാണ് ആദ്യം ശ്രമിച്ചത്. ബാരിക്കേഡ് കടക്കാൻ ശ്രമിച്ചപ്പോൾ ചെളിയിൽ ടയറുകൾ കറങ്ങി ബസ് നിന്നു. ബസിന്റെ മുൻ ടയറുകളും പിൻ ടയറുകളും ചെളിയിൽ താഴ്ന്നുപോയി. പോലീസ് ഉദ്യോഗസ്ഥരും കമാൻഡോകളും തള്ളിയാണ് കരകയറ്റിയത്. ഇതിനിടെ നവകേരള സദസ്സ് തുടരുമ്പോൾ സെക്രട്ടേറിയറ്റിൽ തീർപ്പാക്കാനുള്ള ഫയലുകൾ കുന്നുകൂടുന്നു. സദസ്സിലൂടെ 3.5 ലക്ഷം വരെ പരാതികൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഒരു ഭാഗം കൂടി സെക്രട്ടേറിയറ്റിൽ എത്തുന്നതോടെ ഫയൽ കൂമ്പാരം വർദ്ധിക്കും. സെക്രട്ടേറിയറ്റിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ പരിഗണനയ്ക്കെത്തിയ പരാതികളിൽ 11% മാത്രമാണ് തീർപ്പാക്കിയത്. ഫയലുകളുടെ എണ്ണവും പരിഹരിക്കുന്നവയും കണക്കാക്കാൻ എല്ലാ മാസവും 5 മുമ്പ് പ്രതിമാസ അവലോകനം തയ്യാറാക്കണമെന്നാണ് നിർദ്ദേശമെങ്കിലും ഉദ്യോഗസ്ഥർ കാര്യമാക്കുന്നില്ല. ചില വകുപ്പുകൾ അവലോകന റിപ്പോർട്ട് നൽകുന്നതിൽ വീഴ്ച വരുത്തി. കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ കണക്ക് ജൂലൈക്ക് ശേഷം എടുത്തിട്ടില്ല. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളിൽ കുറെ പേരും പൊതുഭരണ വകുപ്പിലെ പൊളിറ്റിക്കൽ വിഭാഗം ഉദ്യോഗസ്ഥരും മാത്രമേ സദസ്സിന് പോയിട്ടുള്ളൂ. IAS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരും സെക്രട്ടേറിയറ്റിൽ എത്തുന്നുണ്ട്. എന്നാൽ പ്രധാന നയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ഇനി നവകേരള സദസ്സ് കഴിഞ്ഞിട്ടാകാം എന്നാണ് നിലപാട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാരിന് തീരുമാനം നീളുന്നത് താൽക്കാലിക ആശ്വാസമാണ്. ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്ന് മുഖ്യമന്ത്രി പറയാറുണ്ടെങ്കിലും കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം കുറയ്ക്കാൻ നടപടിയില്ല. ജൂലൈയിൽ 27 വകുപ്പുകളിലായി 43,645 ഫയലുകൾ എത്തിയതിൽ തീർപ്പാക്കിയത് 5,087 മാത്രമാണ്. ജൂലൈയിൽ പരിഗണനയ്ക്കെത്തിയതിൽ 1 വർഷത്തിനും 2 വർഷത്തിനുമിടയിൽ പഴക്കമുള്ള 10,667 ഫയലും 2 വർഷത്തിനും 3 വർഷത്തിനുമിടയ്ക്കുള്ള 6,500 ഫയലുകളും ഉൾപ്പെടുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ ചിത്രം വലുതായിട്ട്, ബാക്കിയൊക്കെ ചെറുത്. നവകേരള സദസ്സിന്റെ ഫ്ലക്സ് ബോർഡുകൾ സ്കൂളിലും വേണം. പ്രഥമാധ്യാപകർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ മുഖ്യമന്ത്രിക്കായി ജയ്വിളിക്കാൻ പൊരുവയിലത്ത് ഇറക്കി നിർത്തിയതിന് പിന്നാലെ പുതിയ നിർദ്ദേശവുമായി അധികൃതർ. നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ചിത്രങ്ങൾ ഉൾപ്പെട്ട ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കാൻ പ്രഥമാധ്യാപകർക്ക് നിർദ്ദേശം. തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ, ചിറയൻകീഴ് മണ്ഡലങ്ങളിലെ സ്കൂളുകളിലാണ് നിർദ്ദേശം. ബോർഡുകൾ സ്ഥാപിക്കാൻ ചിറയൻകീഴ് താലൂക്ക് ഓഫീസിൽ നിന്നാണ് പ്രഥമ അധ്യാപകർക്ക് നിർദ്ദേശം. അടുത്ത മാസം 21 ആറ്റിങ്ങൽ, ചിറയൻകീഴ് മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്നത്. വിദ്യാലയങ്ങൾക്ക് മുന്നിൽ സ്ഥാപിക്കേണ്ട ഫ്ലക്സ് ബോർഡുകളുടെ മാതൃകയും പ്രഥമ അധ്യാപകർക്ക് ഇമെയിൽ അയച്ചു നൽകിയിട്ടുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ചിത്രമാണ് ഏറ്റവും വലുതായി വെക്കേണ്ടത്. മണ്ഡലത്തിലെ MLA വി ശശിയുടെ ചിത്രവും ചെറുതാക്കരുത്. മറ്റു മന്ത്രിമാരുടെ ചിത്രങ്ങൾ ചെറുതായി മതിയെന്നാണ് നിർദ്ദേശം. ഈ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് ജോയിന്റ് കൺവീനറാണ് ഉത്തരവ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് അയച്ചത്. അവർ ഉത്തരവ് പ്രഥമ അധ്യാപകർക്ക് കൈമാറി. ചിറയൻകീഴ് മണ്ഡലത്തിലെ എല്ലാ ഓഫീസുകൾക്കു മുന്നിലും ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് ചിലവാകുന്ന തുക സ്കൂൾ ഫണ്ടിൽ നിന്ന് അധ്യാപകർ തന്നെ കണ്ടെത്തണം.